കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെയാണ് പഠിച്ചത്? സപ്തസ്വരങ്ങളെ കുറിച്ചല്ലേ? സപ്തസ്വരങ്ങൾ: സ ഷഡ്ജം, രി ഋഷഭം, ഗ ഗാന്ധാരം, മ മധ്യമം, പ പഞ്ചമം, ധ ദൈവതം, നി നിഷാദം എന്നിങ്ങനെ സപ്തസ്വരങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. സംഗീതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹൃദയവർജകങ്ങളായ ധ്വനികളെ അടിസ്ഥാനമാക്കിയുള്ള കലയെയാണ് നമ്മൾ സംഗീതമെന്ന് പറയുന്നത്. സംഗീതത്തിൻ്റെ ത്രിമൂർത്തികൾ ആരൊക്കെയാണ്? ശ്രീ മുത്തുസ്വാമി ദീക്ഷിതർ, ത്യാഗരാജസ്വാമികൾ, ശ്യാമശാസ്ത്രികൾ. അരീന സംഗീത കൂട്ടായ്മയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത് കർണാടക സംഗീതത്തിലെ ആദ്യ പാഠഭാഗമായ സരളി വരിശകളാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അതിൻ്റെ ഒന്നാം കാലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്കിന്ന് താളത്തോടുകൂടി പാടാം. താളം ആദ്യ താളം, രാഗം മായ മാളവഗൗള, 15ാമത്തെ മേളകർത്ത രാഗം. നമുക്ക് തുടങ്ങാം. സാ പാ സരളി വരിശകൾ ഒന്നാം കാലം ഒരടിക്ക് ഒരക്ഷരം എന്നുള്ള രീതിയിലാണ് നമ്മൾ പാടേണ്ടത്. ആരോഹണ ക്രമത്തിലും അവരോഹണ ക്രമത്തിലുമാണ് അവ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ആരോഹണം എന്ന് പറഞ്ഞാൽ താഴെ നിന്നും മുകളിലേക്ക് പാടുന്നതിനാണ് ആരോഹണം എന്ന് പറയുന്നത്. അതുപോലെ മുകളിൽ നിന്ന് താഴേക്ക് പാടുന്നതിനാണ് അവരോഹണം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. സാ രേ ഗ മ പ ധ നി സ സാ നി ധ പ മ ഇനി നമുക്ക് താളത്തോടുകൂടി പാടാം. ഒരടിക്ക് ഒരക്ഷരം എന്നുള്ള രീതിയിലാണ് നമ്മൾ സ്വരങ്ങൾ പാടേണ്ടത്. സാ രേ ഗ ഇനി രണ്ടാം കാലത്തിലോട്ട് പോകാം. രണ്ടാം കാലം എന്ന് പറയുമ്പോൾ ഒരടിക്ക് രണ്ടക്ഷരം എന്നുള്ള രീതിയിലാണ് നമ്മൾ പാടേണ്ടത്. അപ്പോൾ ഒന്നുകൂടി പറഞ്ഞുതരാം. 1 2 3 4
4 5 6 7 8 എന്നിങ്ങനെയാണ് നമ്മൾ പാടുക. അപ്പോൾ നമുക്ക് താളത്തോടുകൂടി പാടാം. സരേ ഗമ പധ നീ സ സാ നീ ധ പ മ ഗ രേ സ സരേ ഗമ പധ നീ സ സാ നീ ധ പ മ ഗ രേ സ